Hi and welcome back to my channel. So in the Saturday, the 15th of November, weekend is non-working for me this time. അത് കാരണം ഞങ്ങളൊന്ന് പുറത്തോട്ട് പോവാണ് with our new travel partner. Yes, ഇതാണ് ഞങ്ങളുടെ newest edition and we had a good purchase with this one. കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഈ കാർ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ finally by the grace of God we were able to buy it. The best part is it's cute and the way the whole the double doors open. Kids നല്ല excited ആയിരുന്നു ഈ ഡോർ ഓപ്പണും ക്ലോസും ഒക്കെ ചെയ്യാൻ and she loved the leg space that she got in it as well, so she's really excited about it. So ഞങ്ങൾ ഇന്ന് പോകുന്നത് ഒരു quick English breakfast and after that we'll be doing some Christmas decor shopping for the home and our restaurant as well. ഇന്നലത്തെ നൈറ്റ് ഇറ്റ് വാസ് ടെറിബിൾ ഗൈസ്. ടെറിബിൾ വിൻഡ്, ടെറിബിൾ റെയിൻ, ബട്ട് ഗോഡ് ഹാസ് കെപ്റ്റ് us സേഫ്. ഞങ്ങളുടെ ഓപ്പോസിറ്റ് കാണുന്ന നെയ്ബറിൻ്റെ ഫെൻസൊക്കെ വീണിട്ടുണ്ടായിരുന്നു. കുറേ അടുത്ത് ട്രീസ് വീണിട്ടുണ്ടായിരുന്നു. വില്ലേജിലൊക്കെ ദർ വാസ് നോ പവർ ആസ് വെൽ, നോ ഇലക്ട്രിസിറ്റി. ഈ ഒരു സമയത്ത്, ഇത്രയും തണുപ്പുള്ള സമയത്ത് ഹീറ്റിംഗ് ഒക്കെ ഇല്ലാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എസ്പെഷ്യലി ഇപ്പം കുഞ്ഞുങ്ങളും എല്ലാവരും എൽഡർലി ഒക്കെ ഉള്ളവരാണെങ്കിൽ, എൽഡർലി ഫാമിലി മെമ്പേഴ്സൊക്കെ ഉള്ളവരാണെങ്കിൽ ഇറ്റ്സ് റിയലി ഹാർഡ് അല്ലേ. ആൻഡ് കുഞ്ഞുങ്ങൾ, ഈവൻ ആർ സെൽസ്, winters bring us terrible times anyway. So we are heading out and ഇപ്പം വഴിയിലായാലും നമുക്ക് കാണാം കുറേ അടുത്ത് കട്ട് ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ട് ട്രീസിനെ. ചിലയിടത്തൊക്കെ ഇപ്പോഴും അവർ അങ്ങനെ തന്നെ ഇട്ടേക്കുവാണ്. സോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സെറ്റ് ഓഫ് അപ്പാർട്ട്മെൻറ്റ്സിൽ ഒരു ഫ്ലാറ്റ് ഇസ് വെയർ മൈ വർക്ക് കൊളീഗ്, മൈ ഫ്രണ്ട് ലിവ്സ്. അപ്പം ദാറ്റ് ഈസ് വെയർ ഹെർ ഫ്ലാറ്റ് ഇസ്. ഓക്കെ, സോ ഐ എം ജസ്റ്റ് സേയിങ് ദാറ്റ്സ് ഓൾ. ആൻഡ് ഞങ്ങൾ ഇന്ന് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് 3 ഡിഫറെൻറ്റ് പ്ലേസസാണ് ട്രൈ ചെയ്യാനായിട്ട് നോക്കുന്നത്. കാരണം ബിക്കോസ് വി വർ നോട്ട് ലുക്കിംഗ് അറ്റ് ദ ടൈം. ആദ്യം ഞങ്ങൾ വന്നത് ഫ്ലവർ പോട്ടിലാണ്. അപ്പോൾ ഇവിടെ 12 o'clock തുറക്കത്തുള്ളൂ എന്ന് പിന്നീടാണ് ഞങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോഴാണ് ഞങ്ങളും ആ കാര്യം ഓർത്തത്. അപ്പോൾ നേരെ ഫ്ലവർ പോട്ടിൽ നിന്ന് പിന്നെ റൈസിങ് സണ്ണിലേക്ക് വിട്ടു. മാക്കൽസ്ഫീൽഡിലുള്ളവർക്കാണെങ്കിൽ റൈസിങ് സൺ എവിടെയാണെന്നും നന്നായിട്ട് അറിയാം. ഞങ്ങൾ വലിയ കാര്യത്തിൽ അവിടെയും കയറി. അകത്ത് കയറി സ്റ്റാഫിനോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നത് കിച്ചൺ ഇതുവരെ ഓപ്പൺ അല്ല. സോ വിൽ ഹാവ് ടു കം ബൈ അബൌട്ട് 5 o'clock they said. സോ ഒബ്വിയസ്ലി ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായതുകൊണ്ട് തന്നെ വി തോട്ട് വൈ നോട്ട് ഗോ ടു സം അതർ പ്ലേസ്. അപ്പം ഇവരുടെ ഡെക്കോറും ക്രിസ്മസ് ഡെക്കോറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. സിമ്പിൾ യെറ്റ് നൈസ് ആൻഡ് സ്റ്റാഫ് കുറച്ച് ഒരു റൂഡായിട്ട് ഞങ്ങൾക്ക് തോന്നി. ബട്ട് സ്റ്റിൽ നെവർ മൈൻഡ്, വി വെൻറ്റ് ടു ദ നെക്സ്റ്റ് സ്പോട്ട് വിച്ച് വാസ് വെതർസ്പൂൺസ്. അപ്പം ഇപ്പം ഞങ്ങൾ റൈസിങ് സണ്ണിൽ അകത്തോട്ട് കയറുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വി ജസ്റ്റ് തോട്ട് ഓഫ് showing the interiors of the place as well, which was well kept, well maintained, and we loved the Christmas reindeers, ആ ഹോസും മൊത്തത്തിൽ എല്ലാം നല്ല രീതിയിലായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. The best part of looking at the different decors is you get different ideas as well, അല്ലേ. ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഐഡിയാസും കൂടെ നമുക്കും കിട്ടാറുണ്ട്. സോ വീണ്ടും kids are excited to open the car and get in. And we headed straight to Wetherspoons. Wetherspoonsൽ പോയപ്പോൾ we thought we obviously have like a really good liking to Morrison's English breakfast. പക്ഷേ ഒബ്വിയസ്ലി ഇവിടെ മാക്കൽസ്ഫീൽഡിൽ മോറിസൺസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വി ക്യാൻ നോട്ട് ഹാവ് ഇറ്റ്. ആൻഡ് ഹെറഫീൽഡിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ എപ്പോഴും മോറിസൺസ് കഫേ പോയിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അത് ഞങ്ങൾ ആക്ച്വലി നന്നായി മിസ് ചെയ്യുന്നുണ്ട് ഹെറഫീൽഡിൽ നിന്ന് വിട്ട് വന്നതിന് ശേഷം. പക്ഷേ ഇനി ഞങ്ങളുടെ സ്പോട്ട് ഞങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു. യെസ്, ആഫ്റ്റർ 2 years we have finally found the space where we can come and have a proper English breakfast, and that is Wetherspoons. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവരുടെ ഫുഡ്, ഇവരുടെ സർവീസ്. ഇച്ചിരി ക്രൗഡഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ അകം ഫുള്ളൊന്നും എടുത്തിട്ടില്ല. കുറച്ച് വീഡിയോസ് മാത്രമേ ഇതിന് ഉള്ളിൽ എടുത്തിട്ടുള്ളൂ. ബിക്കോസ് ഐ ഡോണ്ട് വാണ്ട് ടു ഒഫെൻഡ് എനിവൺ. ഇവിടെ ജഹാന ഇസ് സേയിങ് ദാറ്റ് വി ബോത്ത് ലുക്ക് ലൈക്ക് സിസ്റ്റേഴ്സ്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. ആൻഡ് ജോക്കുട്ടൻ ഇങ്ങനെ ഫുൾ ഓടിക്കളി ആയതുകൊണ്ട് അവൾ കുറച്ച് ക്രയോൺസും കളറിങ് ഷീറ്റ്സൊക്കെ കൊണ്ടുവന്ന് അവനെ അവിടെ പിടിച്ചിരുത്തി സെറ്റിലാക്കി. സോ we ordered our usual veg breakfast, which includes vegan sausages, hash browns, a fried egg, a mushroom, tomato, and baked beans, toast. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ കിഡ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അലോങ് വിത്ത് ഹോട്ട് ചോക്കി ആൻഡ് പ്ലെയിൻ മിൽക്ക് ആൻഡ് ഫോർ അവർ സെൽസ് ക്യാപ്പച്ചിനോ. പിന്നെ ജോക്കൂട്ടിന് ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ ഈ യോയോ ബെയറിൻ്റെ സംഭവം. അങ്ങനെ അതും വാങ്ങിയായിരുന്നു. സോ ജഹാൻ ഇവിടെ പറയും അവൾക്ക് ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മോറിസൺസ് ബ്രേക്ക്ഫാസ്റ്റിൽ മോറിസൺസിൽ നിന്ന് കുടിക്കുന്ന അതേ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അതിനേക്കാളും നല്ലൊരു
ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടുത്തെ ഫുഡും. സോ വി ഹാവ് ഫൈനലി ഫൗണ്ട് എ സ്പേസ് വെർ വി ക്യാൻ ഹാങ് ഔട്ട് ഫോർ എനി ഇംഗ്ലീഷ് ഫുഡ്. Right. And the reason why we are really excited for buying Christmas decor this year, one, obviously, for not for the home much, but for our restaurant, because this is the first Christmas for our restaurant, and we want to make sure that we do it really well. Obviously, the way my husband is, he likes to do everything perfectly. He likes to add on a little bit of bling, a little bit of attractiveness to the place as well. He loves to create a good ambience so people can come in and take good pictures as well and enjoy the good food, obviously. So if you're in and near Macclesfield, do come and check our restaurant out during Christmas. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. And I loved the way they had kept like the butter to spread and everything. So yes, we are now in Home Bargains. അത്യാവശ്യം കുറച്ച് നന്നായി ഞങ്ങൾ സാധനം എടുത്തായിരുന്നു കടയിലേക്കും കൂടെ വേണ്ടിയിട്ട്. സാധനമൊക്കെ നിങ്ങൾക്ക് ലാസ്റ്റ് കാണാവുന്നതാണ്. ആൻഡ് ഞങ്ങൾ എവറി ഇയർ അങ്ങനെ ക്രിസ്മസ് ഡെക്കോർ മാറ്റി വാങ്ങാൻ അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടില്ല. യൂഷ്വലി വീട്ടിലും ഞങ്ങൾ റീയൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വി വിൽ ആഡ് ലൈറ്റ്സ് ഹിയർ ആൻഡ് ദെയർ സംടൈംസ്, but we mostly reuse the stuff. I think that's what everyone here does because there's no point really. You're going to keep this all away for the next season anyway. So yeah, we keep adding cute stuff sometimes. So this year we have bought just a few pieces for home. ഇനിയും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ബട്ട് കൂടുതലും ഞങ്ങൾ കട ഫോക്കസ് ചെയ്താണ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. അത്യാവശ്യം നല്ല ക്രൗഡായിട്ടുണ്ട് ഇപ്പോൾ എല്ലാ സ്റ്റോഴ്സിലും. സോ ഇതാണ് ഫൈനലി ഞങ്ങളെടുത്ത സാധനം. ഈ സാന്താക്ലോസ് ഞങ്ങൾ കൊണ്ടുപോയി ഉടനെ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. സോ നിങ്ങൾക്ക് അവിടെ തന്നെ കാണാൻ പറ്റും. ഞങ്ങളിതാ ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിലെത്തി ലഞ്ച് കഴിക്കുവാണ് ബിക്കോസ് ക്ലോസിംഗ് ടൈം ആയി. സോ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ വേഗം വീട്ടിൽ പോയി. ദാറ്റ്സ് ഓൾ. താങ്ക് യു ഫോർ വാച്ചിങ്.